തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലപ്പോഴും ആരോഗ്യം നോക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എൻ്റെ മക്കളുടെ കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. വളരെ ദൂരത്തിലുള്ള ഒരു സ്കൂളിൽ പഠിച്ചിട്ടാണ് ആൾ തിരിച്ചു വരുന്നത്. വന്നു കഴിഞ്ഞാൽ പിന്നെ പനി, ജലദോഷം, പിന്നെ ഇളയ ആൾക്ക് 2.5 വയസ്സേ ഉള്ളൂ, അവൾക്കും ഇത് പകരും. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു മാസം നോക്കിയാൽ ഫുൾ ടൈം പനി, ജലദോഷം ഇത് തന്നെയാണ്. അലോപ്പതി ഹോസ്പിറ്റലിൽ പോയി മടുത്തു. അവസാനം എനിക്ക് ഏറ്റവും ഒരു ആശ്വാസവാക്കുമായി എത്തിയ ഡോക്ടർ ജിതയുടെ ക്ലിനിക്ക്. ഞങ്ങൾക്ക് സ്ഥിരമായി ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടൊരു മെഡിസിനും കഫശല്യം എല്ലാം മാറാൻ പറ്റുന്ന ഒരു റിമിനൈസ് എന്ന് പറയുന്നൊരു മരുന്നും അവൾ എനിക്ക് സജസ്റ്റ് ചെയ്തു. എനിക്ക് മാത്രമല്ല, എൻ്റെ മക്കൾക്കും. അവരിപ്പോൾ പൂർണ്ണ ആരോഗ്യത്തിലാണ്, വളരെ ഹാപ്പിയാണ്, വളരെ എനർജറ്റിക്കാണ്. താങ്ക് യു സോ മച്ച് ജിത ആൻഡ് ജിത ക്ലിനിക്.